Drop it. Use headphone for better audio experience. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിയ ഒരു ട്രൈപോഡ് അൺബോക്സിങ്ങുമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഞാൻ ഇതുവരെ അൺബോക്സിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. ഇതാണ് ഞാൻ വാങ്ങിയ ട്രൈപോഡ്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ ഈ ട്രൈപോഡ് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ തീരുമാനിച്ചത്. ഞാൻ ഈ ട്രൈപോഡ് വാങ്ങിയത് 441 രൂപയ്ക്കാണ്. ട്രൈപോഡ് ഒരു ക്യാരി ബാഗിനുള്ളിലാണ് എനിക്ക് ലഭിച്ചത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ക്യാരി ബാഗ് തന്നെയാണ് എനിക്ക് ലഭിച്ചത്. ക്യാരി ബാഗിനുള്ളിൽ ഒരു ക്യാമറ മൗണ്ട് എനിക്ക് കിട്ടി. അപ്പോൾ ഇതാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ട്രൈപോഡ്. അപ്പോൾ നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം. ക്യാമറയുടെ മൗണ്ട് ഞാനിവിടെ ഫിക്സ് ചെയ്യുകയാണ്. ട്രൈപോഡിൻ്റെ മാക്സിമം ഹൈറ്റ് എന്ന് പറയുന്നത് 1020 മില്ലിമീറ്റർ ആണ്. ട്രൈപോഡിന് വെയിറ്റ് കുറവായതിനാൽ ക്യാരി ചെയ്യാൻ വളരെ എളുപ്പമാണ്. ട്രൈപോഡിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ക്ലിപ്പ് ലൂസ് ചെയ്ത് കൊടുക്കുക. ഈ സ്ക്രൂ ലൂസാക്കി കഴിഞ്ഞാൽ ട്രൈപോഡിൻ്റെ ഉയരം കുറച്ചുകൂടി കൂട്ടാവുന്നതാണ്. ക്യാമറയുടെ ചരിവ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാട്ടർ ലെവൽ ഇൻഡിക്കേറ്റർ നമുക്ക് ഈ ട്രൈപോഡിന് അവൈലബിൾ ആണ്. ഇതുപോലുള്ള ഫംഗ്ഷനുകൾ ഈ ട്രൈപോഡിൽ അവൈലബിൾ ആണ്. അടുത്തതായി കാണിക്കുന്നത് ഈ ട്രൈപോഡിലൂടെ എടുത്തൊരു വീഡിയോ ആണ്. അധികം ഷേക്കുകൾ വരാതെ വീഡിയോ എടുക്കാൻ ഇതുപോലുള്ള ട്രൈപോഡുകൾ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഈ ട്രൈപോഡ് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും വാങ്ങാവുന്നതാണ്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടതിൽ നന്ദി.